അസ്സലാമലൈക്കും. ഇന്ന് നമ്മൾക്ക് ഈ ചുമക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു തരം പൗഡറാണ് ഉണ്ടാക്കുന്നത്. അത് പറഞ്ഞാൽ ഇപ്പം ഇന്നത്തെ കാലത്ത് നമുക്കിപ്പോൾ മരുന്നൊന്നും വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. ഇപ്പോൾ ചുമക്കുള്ള മരുന്നുകൾ പ്രത്യേകിച്ച് കഫ് സിറപ്പുകളൊന്നും വാങ്ങിച്ച് കൊടുക്കാണ്ടിരിക്കുക നല്ലത്. അപ്പോൾ ഓരോ ഭാഗത്തൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, ചുമക്കുള്ള മരുന്ന് കഴിച്ചിട്ട് കുട്ടികൾ അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ. ഇതൊക്കെ ധൈര്യത്തിൽ കൊടുക്കാൻ പറ്റിയ കാര്യങ്ങളാണ് ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒറിജിനൽ സാധനങ്ങളാണ് ഇതൊക്കെ. ഒന്നാമത് ചുക്കും പിന്നെ നമ്മൾ കരിഞ്ജീരകമൊക്കെ ചേരുമ്പോൾ തന്നെ ചുമക്ക് ടപ്പെന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് കുട്ടികൾക്കും വലിയവർക്കും വയസ്സായവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ഒരു മരുന്നാണ്. അപ്പോൾ നിങ്ങളിത് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എനിക്ക് ഇതിന് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല എനിക്കിതിന് ലൈക്കും തരണം. നിങ്ങൾ എനിക്ക് ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അസ്സലാമലൈക്കും. ഞാനിത് കാണിച്ചു തരാം, ഇതിൻ്റെ ഇതെങ്ങനെ തുടങ്ങുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്കിത് കരിഞ്ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് കരിഞ്ജീരകം, പിന്നെ ഒരു ഗ്ലാസ്സിന് നമ്മൾ എള്ളെടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 1/4 ഗ്ലാസ് നല്ല ജീരകം, പിന്നെ ഒരു 1/4 ഗ്ലാസ് കുരുമുളക്, പിന്നെ പറഞ്ഞാൽ ചുക്കാണ്. ചുക്ക് ഒരു 150 ഗ്രാം ചുക്ക് നല്ല ഇത്. പിന്നെ വേണം ഇത് എന്താ പറയുക, പനം കൽക്കണ്ടാണ്. ഇതെല്ലാം ചേരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കുക ഇത് നമുക്ക് ചുമക്കുള്ളതും കഫക്കെട്ടിനുള്ളതും ഒക്കെ ഉള്ളൊരു മരുന്നാവും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി അരിച്ച് ഉണക്കി എടുത്തിട്ട് വറുത്ത് പൊടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് കഴുകി അരിച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഓരോന്നോരോന്ന് വറുത്ത് തുടങ്ങാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ഏറെ നമുക്ക് ചുമക്കുള്ള പൊടിയൊക്കെ പൊടി പറഞ്ഞാൽ അധികം എടുത്ത് വെക്കാൻ പറ്റില്ല. ഇത് പിന്നെ എത്ര വേണമെങ്കിലും എടുത്ത് വെച്ചാൽ കേട് വരില്ല, ഒക്കെ വറുത്ത് പൊടിക്കണമല്ലോ. മറ്റേത് നമ്മൾ കണക്കൂർക്ക, തുളസി അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ നമുക്കത് എടുത്ത് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അത് നന്നായി ഡ്രൈ ആയി എന്നാലും കുറച്ച് എന്തായാലും അത് അത്രത്തോളം ഉണങ്ങൂല. ഇതാകുമ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. ഇനി ഗൾഫ് രാജ്യങ്ങൾക്ക് കൊടുത്തയക്കാനോ കുഞ്ഞുങ്ങൾക്ക് വേറെ നമ്മൾ കുട്ടികളെ സ്കൂൾ എവിടെയും പഠിക്കണമെങ്കിൽ അവർക്ക് അവിടെ കൊടുക്കാനോ ഒക്കെ ഇത് ഏറ്റവും നല്ല ഇതാണ്. നമുക്കിത് ആദ്യം ഇത് കരിഞ്ജീരകം ഇട്ട് വറുക്കാം. അത് മെയിനായിട്ട് ഉണ്ടാക്കുന്നത് എൻ്റെ ഉമ്മാക്ക് നല്ല ചുമയാണ്. ഉമ്മാക്ക് പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് ഈ ചുമ വരുന്ന സമയത്തൊക്കെ ഇത്തിരിച്ച് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അതിനാണ് അധികം ചേർക്കാത്തത്. എന്ത് കുരുമുളക് അധികം ചേർക്കാത്തത്. കുരുമുളക് ഇത്തിരി എരിവുള്ളതല്ലേ, അപ്പോൾ കുറച്ച് കൂടുതൽ മധുരം ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അധികം എരിയാണ്ടിരിക്കാൻ. പക്ഷേ എരിഞ്ഞാലേ നമുക്ക് ആ തൊണ്ടൊന്ന് ഒമച്ചൽ നിൽക്കുള്ളൂ, തൊണ്ടൻ്റെ ഒമച്ചൽ നിൽക്കുള്ളൂ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ. അവർ പൊതുവേ ചുമൻ്റെ പൊടിയൊക്കെയാണ് ഞാൻ കൊടുക്കുള്ളൂ. ഏകദേശം ഞാൻ താലീസ് പത്രാതി എന്നൊക്കെ പറയില്ല, അതൊക്കെ വാങ്ങിച്ചിട്ടാണ് കൊടുത്തിട്ടുണ്ടാകും. ഇപ്പോൾ ഞാൻ ഇതാണ് കൊടുക്കുന്നത്. ഒന്ന് പൊട്ടി വന്ന് നമുക്കിത് മാറ്റിയെടുക്കാം. ചൂടാറിയിട്ടാണ് നമ്മളിത് പൊടിക്കണം. ഇനി ഗ്യാസിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ അതും മാറിക്കിട്ടും. അപ്പോൾ ഇത് ഏകദേശം ഇത് വറുത്ത് വന്നിട്ടുണ്ട്. നല്ല കുറച്ച് മുരിക്കും, ഒരുപാട് കരിയുണ്ട്. അപ്പോൾ നമുക്ക് നല്ല കഷ്ടി വരും, കുഞ്ഞുങ്ങളൊക്കെ കഴിക്കാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തത് എള്ള് ഇടാം. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, ചെയ്തിട്ട് കുട്ടികൾക്ക് കൊടുത്താൽ മതി. എന്തിനാ കഫ് സിറപ്പൊക്കെ വാങ്ങിച്ച് കൊടുക്കണത്? ഇപ്പോഴത്തെ കാലത്ത് ഒന്നിനും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലം. നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ മതി. കുഞ്ഞുങ്ങൾക്ക് നല്ല ഒരു എല്ലാ ആൾക്കാർക്കും ഏത് പ്രായക്കാർക്കും ഒന്ന് കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. ഇതൊക്കെ കൊടുത്ത് നോക്കിയിട്ട് നിങ്ങൾ ഇതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് അറിഞ്ഞ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കും. നന്നായി അതും ഒന്ന് ചൂടായി ഒന്ന് പൊട്ടി വരണം. ഇടുമ്പോൾ തന്നെ പൊട്ടി വരും. നമുക്ക് ഇത് കുറച്ച് ഉണങ്ങിയ സാധനങ്ങളല്ലേ, അപ്പോൾ ഇത് നല്ല കഴുകി അരിച്ചിട്ടൊക്കെ വേണം കേട്ടോ അത് നമുക്ക് ചെയ്യാനിത്.
കഴുകി ഉണക്കി അരിച്ച് അപ്പോൾ വെയിലുണ്ടല്ലോ എന്നിട്ട് ചെയ്താണ്. പിന്നെ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഇപ്പോൾ ഈ കുറച്ച് മഞ്ഞ് രാവിലെ കാണുന്നുണ്ടല്ലോ, എല്ലാവർക്കും ഒത്തിരി ചുമയുണ്ട്. അപ്പോൾ അത് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാം. കഫ് സിറപ്പൊക്കെ കൊടുക്കുമ്പോൾ അപ്പട്ടപ്പം നിൽക്കും മാത്രമേ ഉള്ളൂ. പിന്നെ ആ കഫ അവിടെ തന്നെ കെട്ടിക്കിടക്കും. ഇതാകുമ്പോൾ എല്ലാ തലേന്നുള്ളത് ശരീരത്തിൽ എവിടെയൊക്കെ ഉള്ളതൊക്കെ കെട്ടിക്കിടക്കുന്നതൊക്കെ നമ്മുടെ ഒക്കെ അലിഞ്ഞ് പോകും. അതും കൊട്ട. ഇനി നമുക്ക് കുരുമുളകും നല്ല ജീരകവും കൂടി വറുക്കാം, ഒപ്പം വറുക്കാം. ഒന്ന് ചൂടായാൽ മതി, പൊടിക്കാൻ പറ്റുന്ന പാകത്തിലായാൽ മതി. അപ്പോൾ ഇത് നമുക്കിപ്പോൾ എന്തെങ്കിലും ചുമ പെട്ടെന്ന് വന്ന് നമുക്കൊരു മരുന്നില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് കുരുമുളകോ അല്ലെങ്കിൽ കുറച്ച് നല്ല ജീരകം, കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ജീരകം കൊടുക്കുക, കരിഞ്ജീരകം കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. കുട്ടികൾക്കൊക്കെ നല്ല ജീരകം കൊടുത്താൽ ഇപ്പോൾ ഗ്യാസിൻ്റെ പ്രോബ്ലം ആണെങ്കിലും ഒക്കെ മാറും. പിന്നെ ചുക്കുണ്ടെങ്കിൽ ചുക്കിൻ്റെ പൊടിച്ച് വെച്ച വെറും തനിയെ ചുക്ക് പൊടിച്ച് വെച്ചാലും അതൊരു നുള്ളു തൊള്ളയിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എപ്പോഴും മരുന്നിന് അടിമപ്പെടരുത്. നമ്മൾ ഇനി ഏത് പ്രായം വരെ എത്തേണ്ടത്. നമ്മുടെ അമ്മമാരൊക്കെ അവർക്കൊക്കെ 80 90 വയസ്സ് വരെ അവരിയ്ക്കും. പക്ഷെ നമ്മളിരിക്കുമോ എന്നുള്ളത് മരുന്നിൻ്റെ ഒരു ഇതുകൊണ്ട് ഒരിക്കൽ പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം മരുന്നുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി. പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതൊന്ന് ഒന്ന് കൊത്തിയിട്ട് വേണം മിക്സിയിലിടാനിട്ട്, അല്ലെങ്കിൽ മിക്സിക്ക് ധാരാളം. അത് ചൂടാക്കിയ ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലൊക്കെ ഇട്ടിട്ട് നമുക്കത് ഒന്ന് പൊട്ടിച്ചിട്ട് വേണം നമ്മൾ അതിലിടാം. ഇതൊക്കെ നമുക്ക് തനിയെ ആദ്യം പൊടിച്ചെടുക്കാം. ഇത് തനിയെ പൊടിക്കണം. കുറച്ചിട്ട് മിക്സി കേടുവരാത്ത രീതിയിൽ പൊടിച്ചെടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ രസം തിളക്കണ മണം പോലെ വരുന്നത്. ഈ പൊടിയൊക്കെ നമുക്ക് രസത്തിലൊക്കെ ഉപയോഗിക്കാം. രസത്തിൽ ഉപയോഗിക്കുക പറഞ്ഞാൽ ചുമയുള്ള ആൾക്കാർക്ക് രസത്തിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പൊടിക്കാൻ പറ്റിയ രൂപത്തിലാക്കിയെടുക്കണം. ഒന്ന് കഴുകിയതല്ലേ. ഇപ്പോൾ നമുക്കിത് ഇതൊന്ന് വറുത്തെടുക്കാം. മധുരം ആവശ്യത്തിന് വേണ്ടി ഇത് ഇട്ടോളൂ. എല്ലാം ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടാറിയ ശേഷം പൊടിച്ചെടുക്കാം. ഇതിൻ്റെ ധൈര്യമൊന്നും പാടില്ല. വെള്ളത്തിന് ഉണങ്ങിയ പോലത്തെ ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ട് ചെറിയ ജാറെടുത്താൽ മതി. പൊടിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. നല്ല തോള് പോലായിട്ടുണ്ട്. ഇങ്ങനെ ഇതിനെക്കാട്ടിയും കുറച്ചും കൂടി പൊടിച്ചെടുത്താൽ മതി. അതങ്ങനെ പൊടിഞ്ഞ് കിട്ടണം. നല്ല പൊടിഞ്ഞിട്ട് തോള് പോലായി കിട്ടിയാൽ. ഇനിയിപ്പോൾ അത് നമുക്ക് കുട്ടികൾക്കും കൂടി കൊടുക്കണമെന്ന് ഒരുപാട് തൂളാക്കാൻ പറയുന്നു. കാരണം അവർക്ക് തൊണ്ടയിലടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് ബാക്കിയുള്ള പൊടിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി ഇത് കൽക്കണ്ട് പൊടിച്ചതാണ്, പനം കൽക്കണ്ട് പൊടിച്ചതാണ്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഒക്കെ കൂടി ഒന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് കാറ്റ് വന്ന ശേഷം നമുക്ക് ബോട്ടിലാണ് ഈ വിധത്തിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ആക്കിയ ശേഷം കാണിച്ചു.
പൊടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുരലിൻ്റെ പൗഡർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും കഴിക്കാം. കഴിച്ച് നോക്കിയിട്ടൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കയ്യെടുക്കുക തെറ്റ നിങ്ങൾക്ക് കുറച്ച് സൂപ്പറായില്ലേ ഐഷന്? നൈഷന് സൂപ്പറായിട്ടുണ്ടേ? സൂപ്പറായിട്ടുണ്ടേ? ഇത് ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കാം. പൗഡർ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലാക്കി വെക്കാം.